നമസ്കാരം, ഇത് ഇൻഫോമീഡിയ മലയാളം. കേരളത്തിൽ നാളെ മുതൽ നിലവിൽ വരുന്ന പുതിയ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളെക്കുറിച്ചും കാലാവസ്ഥ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. കേരളത്തിൽ ശനിയും ഞായറും സമ്പൂർണ്ണ ലോക്ക്ഡൌൺ തുടരും. TPRന് അനുസരിച്ച് നേരത്തെ വിവിധ ഭാഗങ്ങളായി തിരിച്ചു നൽകിയിരുന്ന നിയന്ത്രണങ്ങളും തുടരുമെന്ന് ചീഫ് സെക്രട്ടറി ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. കോവിഡ് വ്യാപന പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങൾ കടുപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. പഞ്ചായത്ത് തലങ്ങളിലെ നിയന്ത്രണങ്ങൾക്ക് പുറമെ മൈക്രോ കണ്ടെയ്ൻമെന്റ് മേഖലകളെ കണ്ടെത്തി നിയന്ത്രണം കർക്കശമാക്കാൻ ചീഫ് സെക്രട്ടറി ജില്ലാ കലക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച മാസ് കോവിഡ് പരിശോധന നടത്താൻ ആരോഗ്യവകുപ്പ് നേരത്തെ തീരുമാനിച്ചിരുന്നു. വെള്ളിയാഴ്ച 3 ലക്ഷം പേരെ പരിശോധിക്കാനാണ് തീരുമാനം. ശരാശരി TPR 10% മുകളിലുള്ള പ്രദേശങ്ങളിലാണ് കൂടുതൽ പരിശോധന നടക്കുക. കേരളത്തിൽ വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് നൽകിയ ഇളവുകൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ വിമർശനത്തിന് വിധേയമായിരുന്നു. ഇതേ തുടർന്നാണ് നിയന്ത്രണങ്ങൾ വീണ്ടും കടുപ്പിക്കുന്നത്. കേരളത്തിൽ നാളെ മുതൽ മഴ കൂടുതൽ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇത് കണക്കിലെടുത്ത് നാളെ 11 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട് അല്ലാതെയുള്ള 11 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കിയിൽ മറ്റന്നാൾ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേസമയം ഞായറാഴ്ച 2 ഡാമുകൾ തകർന്നതിനു പിന്നാലെ പേമാരിയിലും പ്രളയത്തിലും പകച്ച് ചൈന. ഹെനാൻ മേഖലയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തലസ്ഥാന നഗരവും പരിസര പ്രദേശങ്ങളും ഏകദേശം പൂർണ്ണമായും വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. 1000 വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും വലിയ തോതിലുള്ള മഴയാണ് ചൈനയിൽ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി മണ്ണൊടിച്ചിലും പ്രളയവും ഉരുൾപൊട്ടലുമെല്ലാം വിവിധ പ്രദേശങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. 16 മരണങ്ങളാണ് ഇതുവരെ ചൈനയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2 ലക്ഷം പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് ഒഴിപ്പിച്ചു കഴിഞ്ഞു. 1 കോടിയോളം ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയിലാണ് ഈ പ്രളയം ഉണ്ടായിരിക്കുന്നത്. അപ്രതീക്ഷിതമായി വെള്ളം നിറഞ്ഞതോടെ മെട്രോയിൽ യാത്ര ചെയ്യുകയായിരുന്ന 12 പേരാണ് മരിച്ചത്. ചൈനയിൽ നിന്നുള്ള വെള്ളപ്പൊക്കത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് ചൈന കടന്നു പോകുന്നതെന്ന് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രതികരിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക്